ഇരട്ടയാർ വലിയ തവാളയിലെ മിറാക്കിൾ ഫാം ഹൗസിൽ ഇനി താർ പാർക്കർ ഇനത്തിൽപ്പെട്ട പശുവും ഏറെ പ്രത്യേകതയുള്ള ഈ പശുവിനെ ഹരിയാനയിൽ നിന്നാണ് ബിജു വാങ്ങിയത്. നേർക്കാഴ്ചയിലേക്ക്. ഹരിയാനയിൽ നിന്നുമാണ് ബിജു താർ പാർക്കർ ഇനത്തിൽപ്പെട്ട പശുവിനെ എത്തിച്ചത്. പാൽ ഉൽപാദനത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് ഗീർ, സഖ്യവാൾ, താർ പാർക്കർ എന്നീ നാടനിനം പശുക്കളാണ്. താർ പാർക്കർ പശുക്കളുടെ പാലിന് കൊഴുപ്പ് കൂടുതലുള്ളതുകൊണ്ട് തന്നെ വിലയും കൂടുതൽ ലഭിക്കും. ഏത് കാലാവസ്ഥയിലും ജീവിക്കുമെന്നതും ഇതിന്റെ പ്രത്യേകതയാണ്. താർ മരുഭൂമി അനായാസം കടക്കാൻ തക്ക ശേഷിയുള്ളതുകൊണ്ട് തന്നെയാണ് താർ പാർക്കർ എന്ന പേരിൽ ഇത് അറിയപ്പെടുന്നതും. ഓൺലൈനിലൂടെയാണ് ബിജു പശുവിനെ കച്ചവടം നടത്തിയത്. തുടർന്ന് പ്രത്യേക സജ്ജീകരണങ്ങളോടുകൂടിയ വാഹനത്തിൽ 2000 കിലോമീറ്ററോളം യാത്ര ചെയ്ത് തമിഴ്നാട്ടിലെത്തിക്കുകയായിരുന്നു. ഔഷധഗുണമുള്ള A2 മിൽക്കാണ് താർ പാർക്കർ പശുവിൽ നിന്ന് ലഭിക്കുന്നത്. പാൽ ഉൽപാദനം ആരംഭിച്ചാൽ ലിറ്ററിന് 100 രൂപ നിരക്കിൽ വിൽപ്പന നടത്താനാണ് ബിജുവിന്റെ തീരുമാനം. ഈ താർ പാർക്കറിന്റെ പ്രത്യേകത എന്ന താർ പാർക്കർ എന്ന പേരിന്റെ അർത്ഥം പോലും താർ മരുഭൂമി അനായാസം കടക്കാൻ പറ്റുന്ന പശു എന്ന് പറഞ്ഞാൽ ഏറ്റവും ഉയർന്ന ചൂടിലും ഏറ്റവും ഉയർന്ന തണുപ്പിലും തണുപ്പ് ഏറ്റവും -degree അത് അതിജീവിക്കും. കാലാവസ്ഥ വ്യതിയാനങ്ങളൊന്നും അതിന് പ്രശ്നമല്ല. നമ്മളിതെല്ലാം ഓൺലൈനിലൂടെയാണ് പശുവിനെ കണ്ടതും. അവിടെയുള്ള നമുക്ക് ഓൾറെഡി ഹിന്ദിയിലാണ് നമ്മൾ സംസാരിച്ച് കാര്യങ്ങൾ ബോധ്യപ്പെട്ട് ഡോക്ടർ ചെന്ന് അതിൻ്റെ കാമ്പ് എല്ലാം പരിശോധിച്ച് അതിൻ്റെ ചെന പരിശോധിച്ച് ഇത്ര മാസങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വേരിയേഷൻ വരാം എങ്കിൽ പോലും ഉറപ്പ് വരുത്തിയിട്ടാണ് നമ്മൾ അവിടെ നിന്ന് എടുക്കുന്നത്. 500 കിലോമീറ്ററാണ് ഈ പശു ട്രാവൽ ചെയ്യുന്നത്, അത് രാത്രി സമയങ്ങളിൽ. ബാക്കിയുള്ള പകൽ സമയങ്ങളിൽ അവർ ഗോശാല പോലുള്ള മറ്റുള്ള സ്റ്റേ ചെയ്യുന്ന സ്ഥലങ്ങളിൽ ഇറക്കി പശുവും വെള്ളവും തീറ്റയൊക്കെ കൊടുത്തതിന് ശേഷം ആൾക്കാരും വിശ്രമിച്ചതിന് ശേഷമാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ അങ്ങനെ നമ്മളിവിടെ കൊണ്ടുവരുന്നു. ഇതിൻ്റെ പാലിൻ്റെ പ്രത്യേകത എല്ലാവർക്കും തന്നെ അറിയാവുന്നതുപോലെ A2 മിൽക്കാണ്. A2 ബീറ്റാകസിൻ എന്ന് പറയുന്ന നാടൻ പശുവിൻ്റെ ഔഷധ ഗുണമുള്ള പാല് തന്നെ. അപ്പോൾ മറ്റുള്ള ആട്ടിൻപാലിൻ്റെയൊക്കെയിലും കടപിടിക്കുന്ന ഒരു രീതിയിലുള്ള പാല് തന്നെ. അതിൻ്റെ പ്രത്യേകത നെയ്യ് കൂടുതലുള്ള പാല്, കൊഴുപ്പുള്ള പാല്, പിന്നെ നല്ല ഗുണമുള്ള പാലെന്ന് തന്നെ പറയാം. ബിജുവിൻ്റെ ഫാമിൽ വളർത്തുന്ന സൗത്ത് ആഫ്രിക്കൻ ബോയർ ഇനത്തിൽപ്പെട്ട ആട് ജില്ലയിൽ അപൂർവമാണ്. ഇതിന് കിലോയ്ക്ക് 2000 മുതൽ 3000 രൂപ വരെയാണ് വില ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ സൗത്ത് ആഫ്രിക്കൻ ബോയർ കൃഷി ഏറെ ലാഭകരവുമാണ്. വളർച്ചയെത്തിയ ആടിന് 1 ലക്ഷം രൂപ വരെ ലഭിക്കുമെന്ന് ബിജു പറയുന്നു.